ഹരേ കൃഷ്ണ മാതാജി, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൃഷ്ണപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 16ാമത്തെ മന്ത്രല്ലെന്ന്. അപ്പൊ നമ്മൾ ഇന്നലത്തെ മന്ത്രത്തിൽ എന്താ പഠിച്ചത്? എല്ലാ ജീവജാലങ്ങൾക്കും ആധാരമായ ഭഗവാനെ അങ്ങയുടെ യഥാർത്ഥ മുഖം അങ്ങയുടെ തന്നെ കണ്ണിരിക്കുന്ന പ്രകാശത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുന്ന. ദയവായി ആ ആവരണം മാറ്റി ഈ ഭക്തന്, പരിശുദ്ധനായ ഭക്തന് ദൃശ്യനാക്കി തന്നു. അതായത് ഭഗവാന്റെ ജിപ്പിക്കുന്ന മുഖം ഭഗവാന്റെ ജ്യോതിസ് കൊണ്ട്, ബ്രഹ്മജ്യോതി കൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അത് മാറ്റി ഭക്തന് ദർശനമാക്കി തരാനായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതായത് നമ്മൾ 16ാമത്തെ മന്ത്രത്തില് 15ാമത്തെ മന്ത്രത്തില് നമ്മൾ കണ്ടത്. ഈ 16ാമത്തെ മന്ത്രം എന്താണ് നമ്മളൊന്ന് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു? 16ാമത്തില് ഭഗവാന്റെ രൂപം ദർശന യോഗ്യമാക്കി തരാനായിരുന്നു അല്ലെ പ്രാർത്ഥിക്കുന്നത്. ഇത് ആരാണ് പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥനകള് ആരുടെയാണ് പ്രാർത്ഥനകൾ? ഇത് ഓർമ്മയുണ്ടോ? സ്വയംഭൂമന് പ്രാർത്ഥിക്കുന്നതാണെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഭക്തന്മാരല്ലേ അല്ലെ? ആര്? ശുദ്ധ ഭക്തന്മാർ. ഭക്തന്മാരല്ല. അതായത് ലാസ്റ്റത്തെ 4 ശ്ലോകം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാർത്ഥനകളായിരുന്നു. സ്വയംഭൂമനുവിന്റെ പ്രാർത്ഥന പ്രാർത്ഥനകളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാണാനായിട്ട് പ്രാർത്ഥിക്കുന്നത്. അതെ, അതാണ് പ്രാർത്ഥനകളാണ്. ദൃശ്യമാക്കി തരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് സ്വയംഭൂ മനുവിന്റെയാണ് പ്രാർത്ഥന. അതെ അതെ, ഭഗവാന്റെ യജ്ഞാവതാരത്തോടുള്ള പ്രാർത്ഥനയാണത്. ഹരേ കൃഷ്ണ. അടുത്തത് പറയാം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ തത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോ സാവസൗ പുരുഷ സോഹമസ്മി. പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്ത് രൂപ കല്യാണതമം തത്തെ പശ്യാമി യോ സാവസൗ പുരുഷ സോഹമസ്മി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ ഓരോരുത്തരും. ഹരേ കൃഷ്ണ. പൂഷന്നെ കർഷേയമ സൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോ സാവസൗ പുരുഷ സോഹമസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂഷന്നെ കർഷയമ സൂര്യ പ്രജാപത്യേ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി സാവസൗ പുരുഷ സോഹമസ്മി. ഹരേ കൃഷ്ണ. പൂഷന്നെ കർഷേയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോ സാവസോ പുരുഷസോഹമസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂഷന്നെ വർഷേയമ സൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോ സാവസൗ പുരുഷസോഹമസ്മി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂഷന്നെ കർഷേയമ സൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം യത്തേ പശ്യാമി യോ സാവസൗ പുരുഷസോഹമസ്മി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും ചൊല്ലാനുണ്ടോ? കഴിഞ്ഞോ? സോറി മാതാജി, മ്യൂട്ടായി. ഓക്കെ. പൂഷന്നേകർഷോ യമസൂര്യ പ്രജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോളസാവസൗ പുരുഷ സോഹമസ്മി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മൾ 16ാമത്തെ മന്ത്രം എന്താണെന്ന് വെച്ച് നോക്കാം. ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു പ്രാർത്ഥന ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് അല്ലെ, ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കാനായിട്ട് അതിനുള്ള പ്രാർത്ഥനയാണ്. എന്താ പറയുന്നത്? പ്രഭു ആദി ദാർശനിക പ്രപഞ്ച രക്ഷക സർവനിയാമക തത്വമേ ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമോ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അപ്പൊ സർവേശ്വരനായ ഇവിടെ എന്താ പ്രാർത്ഥിക്കുന്നത്? ആദി ദാർശനിക പ്രപഞ്ചരക്ഷക സർവനിയാമക തത്വമേ ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യം സ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും. പറയാണ് ഭഗവാന്റെ ആനന്ദപൂർണമായിട്ടുള്ള രൂപം എനിക്ക് ദർശിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കി തന്നാലും എന്നാണ് പറയുന്നത്. അപ്പൊ കഴിഞ്ഞതില് നമ്മളോട് പറഞ്ഞു ഭഗവാന്റെ മുഖം ദർശിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കിത്തരാൻ പറഞ്ഞു. ഇതില് പറയുന്നത് ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടിയിട്ട് ആ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപുരത്തെ നീക്കി തന്നാലും എന്ന് പ്രാർത്ഥിക്കാണ്. സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അപ്പൊ അങ്ങയോടുള്ള ബന്ധം എങ്ങനെയാണ്? സൂര്യനോടുള്ള ബന്ധം പോലെയാണെന്ന് പറയാണ്. നമുക്ക് നോക്കാം. ഗുണപരമായി സൂര്യനും സൂര്യകിരണങ്ങളും ഒന്ന് തന്നെ, അതുപോലെ ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒന്ന് തന്നെയാണ്. അപ്പൊ ഗുണപരമായിട്ട് സൂര്യനും സൂര്യന്റെ കിരണങ്ങൾ രശ്മികളും ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഭഗവാനും ഭഗവാന്റെ ജീവജാലങ്ങളും ഗുണത്തില് ഒന്ന് തന്നെയാണ് എന്ന് പറയാണ്. സൂര്യരശ്മികളുടെ കണികകൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന്റെ അംശത്തിൽപ്പെടുന്നു. സൂര്യനും സൂര്യന്റെ രശ്മികളും ഒന്നു ചേർന്നാണ് പൂർണ്ണ സൂര്യനായി തീർന്നത്. അപ്പൊ നമുക്ക് ഒന്നുകൂടി കമ്പാരിസൺ ചെയ്തു തരാണ് അല്ലെ. സൂര്യന്റെ കിരണങ്ങൾ എന്ന് പറഞ്ഞാല് സൂര്യന്റെ അംശത്തിൽ തന്നെ വരുന്നതാണ് സൂര്യകിരണങ്ങള്. സൂര്യനും സൂര്യന്റെ കിരണങ്ങൾ രശ്മികളെല്ലാം ചേർന്നതാണ് പൂർണ്ണ സൂര്യനായിട്ട് തീരുന്നത്. പിന്നെ സൂര്യരശ്മികളാണെങ്കിലോ അതിന്റെ കണികകള് എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. സൂര്യന്റെ കണികകൾ എന്ന് പറയുന്നതും എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. സൂര്യദേവൻ സൂര്യഗോളത്തിൽ വസിക്കുന്നു. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. അപ്പൊ സൂര്യദേവൻ ബ്രഹ്മജ്യോതിസ്, അതുപോലെ തന്നെ സൂര്യദേവൻ അപ്പൊ സൂര്യഗോളത്തിലാണ് വസിക്കുന്നത്. അതുപോലെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ട ആധ്യാത്മിക ലോകത്തില് ഭഗവാന്റെ നിത്യലീലകൾ ആസ്വദിച്ച് വസിക്കുന്നതാണ് ആര്? ഭഗവാൻ. ബ്രഹ്മജ്യോതിസ് പ്രസരിപ്പിക്കുന്ന ബ്രഹ്മജ്യോതി നമുക്കറിയാം ഭഗവാന്റെ ശരീരത്തിൽ ആ പ്രകാശം, അതാണ് ആധ്യാത്മിക ലോകങ്ങളിലെ പ്രകാശമായിട്ട് വരുന്നത് അല്ലെ. ആ ബ്രഹ്മജ്യോതിസ് പ്രസരിപ്പിക്കുന്ന ഗോലോക വൃന്ദാവനം എന്ന ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകത്തിൽ ഭഗവാൻ തന്റെ നിത്യലീലകൾ ആസ്വദിച്ച് നിവസിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ് 29 പറയുന്നത്, ചിന്താമണി പ്രകര സത്മസു കൽപവൃക്ഷ ലക്ഷാവൃതേഷു സുരഭീരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. എന്താ പറഞ്ഞത്? ചിന്താമണി കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ പ്രണമിക്കുന്നു. അപ്പൊ കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട്, കൽപ്പവൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? എന്ത് ചോദിച്ചാലും കിട്ടും.
നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് കിട്ടും. അതാണ് കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവ്വ ആഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസ്സരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും പരിലസിക്കുന്ന ആദി പുരുഷനായ ഗോവിന്ദനെ ഞാൻ പ്രണമിക്കുന്നു, ഭജിക്കുന്നു. നമ്മള് എങ്ങനെയുള്ള ഗോവിന്ദനെയാണ് നമ്മൾ ആരാധിച്ച് നമ്മള് നേടാനായിട്ട് ശ്രമിക്കുന്നത്? കൽപ്പവൃക്ഷത്തിലാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗൃഹങ്ങളിൽ സർവാഭിഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ട് പശുക്കളെ പരിപാലിച്ച് ഭക്തിപ്രേമ പുരസ്സരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ട് പരിലസിക്കുന്ന ഭഗവാനെയാണ് നമ്മൾ ഭജിക്കുന്നത്. അപ്പൊ ഭഗവാന് നമ്മൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം ഭഗവാന്റെ ആഗ്രഹത്തിന് ഭഗവാന് കിട്ടുന്നതാണ്. എല്ലാം ഭഗവാനുള്ളതാ. വന്നിട്ട് ഭഗവാൻ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്തിനാണ്? നമുക്ക് വേണ്ടിയിട്ടാണെന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ആയിരക്കണക്കിന് ലക്ഷ്മിമാര് സേവിക്കുന്ന ഭഗവാനെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളായ ലെവലിലേക്ക് എത്താനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മളപ്പോ എന്ത് ചെയ്യാം? ഭഗവാന് സേവനം ചെയ്യാനായിട്ട് ഭഗവാൻ പറഞ്ഞിരുന്ന രീതിയിൽ, അതായത് ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആരെ കിട്ടുന്നുള്ളൂ? ഭഗവാനെ കിട്ടുന്നുള്ളൂ. ഭക്തിയിലൂടെ അല്ലാതെ ഭഗവാനെ നമുക്ക് കിട്ടില്ല എന്നുള്ളത് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത് പോലെ പരമാധ്യാത്മിക ഗ്രഹമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത പറയുന്നു. എപ്രകാരമാണ് സൂര്യമണ്ഡലത്തിൽ നിന്ന് സൂര്യരശ്മികൾ പ്രവഹിക്കുന്നത്, അതുപോലെ പരമ ആധ്യാത്മിക ഗ്രഹമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ബ്രഹ്മജ്യോതിസ് നിർഗമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിതയില് പറയുന്നുണ്ട്. നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ ഭഗവാന്റെ സർവ്വവ്യാപക സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ഒരുവൻ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ഏറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. അപ്പൊ നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതന്റെ മംഗളഭാവത്തെയും പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ അഥവാ അദ്ദേഹത്തിന്റെ സർവ്വവ്യാപകമായ സവിശേഷതകളുടെ സാക്ഷാത്കാരത്തിലൂടെ ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ നേടുന്നതിനേക്കാൾ ഏറെ ശുഭകരമായ ജ്ഞാനം അനുഭവിച്ചറിയുന്നു. നമുക്കറിയാവുന്നതാണ് അല്ലെ. ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിനേക്കാളും മുന്നിലാണ് എന്ത്? പരമാത്മാ സാക്ഷാത്കാരം. അതിനേക്കാളും ടോപ്പാണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഒരു വ്യക്തി ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിൽ നേടുന്നതിനേക്കാൾ സുഖകരമായ ജ്ഞാനം എന്തിലൂടെ നേടാൻ സാധിക്കും? പരമാത്മാ സാക്ഷാത്കാരത്തിലൂടെ നേടാനായിട്ട് സാധിക്കും. ഭഗവത് സന്ദർഭത്തിൽ ശ്രീല ജീവഗോസ്വാമി എഴുതുന്നു, നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യവൈഭവങ്ങളും ഒത്തിണങ്ങിയവരുമാണ്. അപ്പൊ ഭഗവത് സന്ദർഭത്തിൽ ശ്രീല ജീവഗോസ്വാമി എഴുതുന്നത് എന്താണ്? നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവൻ ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. കാരണം അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യവൈഭവങ്ങളും ഒത്തിണങ്ങിയമാണ്. ജീവഗോസ്വാമി പറയുന്നത് നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. ഈ മന്ത്രത്തിൽ നമുക്ക് എന്താ പ്രാർത്ഥിക്കുന്നത്? ഇപ്പൊ നമുക്കറിയാലേ കുറെ മായാവാദ സന്യാസികൾ, അവരൊക്കെ എന്താണ്? ഭഗവാന്റെ ഒരു രൂപമില്ല എന്ന് പറയുന്നവരാണ്. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാന്റെ രൂപം കാണിക്കാനാണ് പറയുന്നത് അല്ലെ. ഭഗവാന്റെ രൂപം ദർശനമാക്കി തന്നാലെന്നാണ് ഇവിടത്തെ ഇതിൽ പറയുന്നത് അല്ലെ. അപ്പോ നമുക്ക് എന്ത് മനസ്സിലാക്കാം? അപ്പൊ ഇത് ആ മായാവാദ സന്യാസത്തിന്റെ ആ ഒരു ഭഗവാൻ ഒരു ആകാരമില്ല എന്ന് പറയുന്ന നിർവ്യക്തിക ബ്രഹ്മമായിട്ട് പറയുന്ന അതിനെ ఖండిക്കുന്നതാണ് ഈ ഒരു മന്ത്രം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇതിൽ മനസ്സിലാക്കി തരുന്നത് ഭഗവാന്റെ രൂപം ദർശിക്കാനായിട്ട് ദർശിക്കാനായിട്ട് സാധിക്കണം എന്നാണ് നമ്മൾ ഇതിൽ പറയുന്നത് അല്ലെ. ആ എന്താ പറയാ, മാറ്റിത്തരാനായിട്ട് അല്ലെ, ബ്രഹ്മജ്യോതി മാറ്റി ഭഗവാന്റെ രൂപം ദർശിക്കണേ എന്നാണ് നമ്മൾ പ്രാർത്ഥന. അപ്പൊ അതുകൊണ്ട് ഈ മന്ത്രത്തിൽ കൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ ഒരു മായാവാദത്തിനെ ഖണ്ഡിക്കുന്ന ഒരു മന്ത്രം കൂടിയാണ് ഇത് ഈ ഈശോപനിഷത്തിൽ ഈ ഒരു മന്ത്രം പറഞ്ഞത്. അപ്പൊ അവിടുന്ന് സർവശക്തനും ഇന്ദ്രിയ ഗോചരങ്ങളല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയ അതാണ്. മാത്രമല്ല നിരപേക്ഷ സത്യമുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടുന്നതാണ് എന്ന് ജീവഗോസ്വാമി എഴുതുന്നു.
പരമാനുഭൂതി ഭഗവത് അനുഭൂതിയുടെ ഒരു ഭാഗം മാത്രമാണ്. ഭഗവാൻ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് ഭ രണ്ടു തരത്തിൽ അർത്ഥമുണ്ട്. ഒന്നാമത്തേത് സർവപാലകൻ എന്നും രണ്ടാമത്തേത് രക്ഷകൻ എന്നും അഥവാ സൃഷ്ടികർത്താവും എന്നാണ് അർത്ഥം. ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്ന പദത്തിലെ ആദ്യത്തെ അക്ഷരത്തിന് ഭ എന്ന് പറഞ്ഞ രണ്ടു തരത്തിൽ അതിന് അർത്ഥം. ഒന്നെന്താണ് സർവപാലകനാണ്, സൃഷ്ടികർത്താവാണ് എന്നാണ് അർത്ഥം. രണ്ടാമത്തേത് സൃഷ്ടികർത്താവ്, സൃഷ്ടിപാലകൻ എന്നൊക്കെയാണ് ഭ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിലും അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിൽ വസിക്കുന്നു എന്നതാണ് വാൻ എന്ന അക്ഷരഗണത്തിന്റെ താല്പര്യം. അപ്പൊ എന്താണ് വാൻ എന്ന് പറഞ്ഞാൽ എല്ലാതും ഭഗവാനിൽ ജീവിക്കുന്നു, ഭഗവാൻ എല്ലാവരിലും ജീവിക്കുന്നു, എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്നതാണ് വാൻ എന്ന അക്ഷരഗണത്തിന്റെ അർത്ഥം. മറ്റു തരത്തിൽ പറയുമ്പോൾ ഭഗവാൻ എന്ന ദിവ്യമായ ശബ്ദം അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന ഭൗതികതയുടെ ലഹരി അല്പം പോലും മേൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നു. നമുക്കറിയാം അല്ലെ, പരാശരി മഹർഷി തന്നിരിക്കുന്ന ഡെഫിനിഷനാണ് ഭഗവാന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നത്. എന്താണ്? അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവ ചേർന്ന ഭൗതികതയുടെ ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നതാണ് എന്ത്? ഭഗവാൻ എന്ന വാക്ക്. ഭഗവാൻ ഭക്തരെ സംരക്ഷിക്കുകയും ഭക്തിയിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. ഭക്തന്മാരെ സംരക്ഷിക്കാനും ഭക്തിയിൽ മുന്നോട്ട് നയിക്കാനും ഭഗവാൻ എന്ത് ചെയ്യാൻ ഭഗവാൻ ചെയ്യുന്നു? ഭഗവാൻ ഭക്തന്മാരെ സംരക്ഷിക്കുന്നു, ഒപ്പം തന്നെ എന്താണ്? ഭക്തിയിൽ അവരെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. തന്റെ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് അവിടുന്ന് അന്തിമമായി തന്നെ നൽകുന്നു. അപ്പൊ ഭക്തന്മാരുടെ നേതാവ് എന്ന നിലയ്ക്ക് ഭഗവാൻ, നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനിൽ നിന്ന് മുക്തി കിട്ടാൻ നമുക്ക് എളുപ്പമാണ്, പക്ഷെ ഭക്തി കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന്. കാരണം ഭക്തി കിട്ടാണെങ്കിൽ എന്താണ്? ഭഗവാനെ തന്നെ നൽകുന്ന പറയണം അവർക്ക്. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഭക്തി കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഭഗവാന്റെ അകാരണമായ ദയാവായ്പിനാൽ ഭക്തൻ ഭഗവാനെ നേരിട്ട് ദർശിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അകാരണമായിട്ടുള്ള ദയാവായ്പ കൊണ്ട് ആ ഭക്തന് ഭഗവാനെ നേരിട്ട് ദർശിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താൻ ഭക്തനെ സഹായിക്കുന്നു. ഭഗവാൻ ഗോലോക വൃന്ദാവനം എന്ന പരമോന്നത ആധ്യാത്മിക ധാമത്തിലെത്താനായിട്ട് ഭഗവാൻ ആരെ സഹായിക്കും? ഒരു ഭക്തനെ സഹായിക്കും. ഭഗവാൻ തന്നെ ആന്തര വിഭൂതികളെ പ്രദർശിപ്പിച്ച് തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ തന്നെ ആന്തരിക വിഭൂതികളെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? തന്നിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആര് ചെയ്യുന്നത്? ഭഗവാൻ ഇവിടെ ചെയ്യുന്നത്. ഭഗവാന്റെ ലീലകളും, അതായത് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പ്രദർശിപ്പിച്ച് ഭഗവാൻ തന്നിൽ തന്നെ, ഭഗവാൻ സ്വന്തം രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ എപ്പോഴും എന്താണ്? ആനന്ദമയനാണ് ഭഗവാൻ, അല്ലെ? അദ്ദേഹം തന്റെ ബാഹ്യവിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് സ്വയം വികസിച്ച് വിവിധ പുരുഷഭാവങ്ങൾ കൈക്കൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ ബാഹ്യവിഭൂതികളെ സ്വയം പ്രദർശിപ്പിക്കാറില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കാരണം സ്വയം വികസിച്ച് വിവിധ തരത്തിലുള്ള പുരുഷാവതാരങ്ങൾ ഭഗവാൻ കൈക്കൊള്ളാണ്. ഈ വിസ്തരണങ്ങളിലാണ് അവിടുന്ന് ഭൗതിക ആവിഷ്കാരം നിലനിർത്തുക. ഇത്തരം വിസ്തരണത്തിലൂടെ അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ആ പുരുഷാവതാരത്തിലൂടെയാണ് എന്ത് വരുന്നത്? ഭൗതികാവിഷ്കാരം, ഭൗതിക പ്രപഞ്ചത്തിന്റെ എന്താണ് സൃഷ്ടിയും സ്ഥിതിയും സംഹാരങ്ങളൊക്കെ നടക്കുന്നത് അങ്ങനെയാണ്. അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. ജീവസത്തകളും ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. എന്നാൽ അവരിൽ ചിലർ നാഥന്മാരാകാനും ഭഗവാനെ അനുകരിക്കാനും ആഗ്രഹിച്ചതിനാൽ ഭഗവാൻ അവരെ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ അനുവദിച്ചു. ഇപ്പൊ ജീവാത്മാക്കളും എന്താണ്? ഭഗവാന്റെ വിഭിന്ന ആവിഷ്കാരങ്ങളാണ്. പക്ഷെ എന്താണ്? അവർക്ക് എന്ത് തോന്നി? നാഥന്മാരാകാനായിട്ട് തോന്നി, ഭഗവാൻ അനുകരിക്കാൻ തോന്നിയപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച് അവരെ അവിടെ പ്രവേശിക്കാനായിട്ട് അനുവദിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ വരാനുണ്ടായ കാരണം ഭഗവാൻ ഇവിടെ ഈ മന്ത്രത്തിൽ പറയാണ്. ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും അദ്ദേഹം അവർക്ക് നൽകി. മാത്രമല്ല, ഭൗതിക പ്രകൃതിയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അവരുടെ പ്രവണത മുഴുവനും പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സ്വാതന്ത്ര്യവും അദ്ദേഹം അവർക്ക് നൽകി. എന്നാൽ ആത്യന്തികമായ നിയന്താവ് ഭഗവാൻ തന്നെയാണ്. അവിടുത്തെ പുരുഷാവതാരങ്ങളിൽ ഒന്നായ പരമാത്മാവെന്ന സമ്പൂർണ്ണ വികസിത ഭാവത്തിലാണ് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ആത്യന്തികമായിട്ടുള്ള നിയന്താവ് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ പുരുഷാവതാരങ്ങളിൽ ഒന്നായിട്ടുള്ള പരമാത്മാവാണ്
ഈ സമ്പൂർണ്ണ വികസിത ഭാവത്തിൽ അതാണ് ഈ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. ആരാണ് നിർവഹിക്കുന്നത്? ഭഗവാന്റെ പുരുഷാവതാരത്തില് ഉള്ള ക്ഷീരോദകശായ വിഷ്ണു. അതാണ് പരമാത്മാവ് പറയുന്നത് അല്ലെ. ആ ക്ഷീരോദകശായ വിഷ്ണു ആണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. അതാണ് പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നത്. ആത്മാവും പരമാത്മാവും തമ്മിൽ അത്യന്തം അന്തരമുണ്ട്. പരമാത്മാവ് നിയന്താവും ജീവാത്മാവ് നിയന്ത്രിക്കപ്പെടുന്നവനാണ്. നമുക്കറിയാം പരമാത്മാവ് എന്ന് പറഞ്ഞത് ജീവാത്മാവിനെ നിയന്ത്രിക്കുന്നതാണ് ആര്? പരമാത്മാവ്. ഇത് രണ്ടും തമ്മില് എന്തുണ്ട്? അന്തരമുണ്ട്, വ്യത്യാസമുണ്ട്. അതുകൊണ്ട് രണ്ടു കൂട്ടർക്കും ഒരേ തലത്തിൽ നിൽക്കാൻ നിവർത്തിയില്ല. പരമാത്മാവ് ജീവാത്മാവുമായി പൂർണ്ണമായി സഹകരിക്കുന്നത് കൊണ്ട് അവിടുന്ന് ജീവാത്മാവിന്റെ സന്തത സഹചാരിയായി അറിയപ്പെടുന്നു. അപ്പൊ രണ്ടു കൂട്ടർക്കും എന്ത് ചെയ്യാൻ പറ്റില്ല? ഒരേ തലത്തിൽ നിൽക്കാൻ സാധിക്കില്ല. പരമാത്മാവ് ജീവാത്മാവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കാണ്? ആ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായിട്ട് ആരുണ്ടാവുന്നതാണ്? പരമാത്മാവ് ഉണ്ടാവും. നമുക്കറിയാലോ നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവുണ്ട്. ആ പരമാത്മാവ് ജീവാത്മാവിന്റെ സന്തത സഹചാരിയാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾക്കും സാക്ഷിയാണ് ആര്? പരമാത്മാവ്. ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ, ഒരു വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികൾ. നമ്മൾ പിക്ചർ ഓർമ്മയില്ലേ? ഒരു പക്ഷി എന്താണ്? ഈ ഒരു ജീവാത്മാവ് പരമാത്മാവാണത്. ജീവാത്മാവ് ഇങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പരമാത്മാവായിട്ടുള്ള പക്ഷി ആ ജീവാത്മാവിനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ, സൈലന്റ് ആയിട്ട്. അപ്പൊ എപ്പോഴും സന്തത സഹചാരിയായിട്ട് ആരുണ്ടാവും? ജീവാത്മാവിന്റെ കൂടെ പരമാത്മാവുണ്ടാവും. പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ഭഗവാൻ ആകയാൽ അദ്ദേഹം എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനമാണ്. ഇപ്പൊ പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പ്രഭവസ്ഥാനം ആര് തന്നെയാണ്? എല്ലാത്തിന്റെ പ്രഭവസ്ഥാനം ഭഗവാൻ തന്നെയാണ്. ഈ തത്വം മനസ്സിലാക്കുന്നത് മുതൽ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാൻ തുടങ്ങുന്നു. എപ്പോഴാണ് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അപ്പം മുതൽ നമ്മൾ ഭഗവാനെ സേവിക്കാനായിട്ട് നമ്മൾ തുടങ്ങും. ഇപ്രകാരം ശുദ്ധനും മഹാത്മ്യബോധമുള്ളവനുമായ ഭക്തൻ സർവാത്മന ഭഗവാനുമായി പ്രേമബന്ധത്തിൽ കഴിയുന്നു. അപ്പൊ ശുദ്ധഭക്തൻ അല്ലെങ്കിൽ മഹാത്മാക്കള് ആ ഒരു ലെവലിൽ എത്തിയിട്ടുള്ള ഭക്തന്മാര് ഭഗവാനുമായിട്ടുള്ള പ്രേമബന്ധത്തില് കഴിയാൻ അവർക്ക് സാധിക്കും. വിശുദ്ധരായി ഈ ഭക്തന്മാരുടെ നിലവാരത്തിൽ ഉയർന്നിട്ടില്ലാത്തവരായ ഭഗവാന്റെ പരമാത്മാഭാവമോ ബ്രഹ്മഭാവമോ മാത്രം അനുഭവിച്ചിട്ടുള്ളവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ സാധിക്കുകയില്ല. പക്ഷെ ആ ലെവലിലേക്ക് ഉയരാത്തത്, ആ നിലവാരത്തിലേക്ക് ഉയർന്നിട്ടില്ലാത്ത ഭഗവാന്റെ പരമാത്മാഭാവത്തെ അല്ലെങ്കിൽ ബ്രഹ്മഭാവത്തെ മാത്രം അനുഭവിക്കാൻ സാധിക്കുന്നവർക്ക് ഇവരുടെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. വിശുദ്ധ ഭക്തന്മാരുടെ നിലവാരത്തിലേക്ക് ഉയരാത്തവർക്ക് ഇത് അവരെ അനുമോദിക്കാനായിട്ട് അവർക്ക് മനസ്സിലാകില്ല. ബ്രഹ്മത്തിൽ ലയിച്ചൊരു വ്യക്തിക്ക് ഭഗവാനില് സാക്ഷാത്കാരം നേടുന്നതിന്റെ ആ ഒരു ആനന്ദം എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാകില്ല അല്ലെ. അവർക്ക് ആ പ്രവർത്തനങ്ങൾ അനുവദിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. കഠോപനിഷത്തിൽ പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമേ അദ്ദേഹത്തെ അറിയാൻ കഴിയൂ. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. അപ്പൊ കഠോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവത് അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമേ, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നവന് മാത്രമാണ് ഭഗവാനെ അറിയാനായിട്ട് സാധിക്കുന്ന. പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ ഇപ്രകാരം പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാറുള്ളൂ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നവർക്ക് മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തവർക്ക്, ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കൂ. അവർക്ക് മാത്രമാണ് ഈ പ്രത്യേക ആനുകൂല്യങ്ങൾ ആര് നൽകുന്നത്? ഭഗവാൻ നൽകുന്നത്, പരിശുദ്ധ ഭക്തന്മാർക്ക്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇതിലത്രയും കാര്യമായിട്ടൊന്നും ഇല്ലല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇതിൽ മെയിനായിട്ട് നമുക്ക് നോക്കാനുള്ളത് എന്താണ്? പ്രാർത്ഥന അല്ലെ. ഹരേ കൃഷ്ണ. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. 16ാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? അപ്പൊ 16ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാന്റെ രൂപം ദർശിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ രൂപം എനിക്ക് നിർത്തി അവിടുത്തെ അതിഥിക്കണം പ്രഭാപൂർണ്ണം നീക്കി തന്ന എനിക്ക് രൂപം കാണിച്ചു തരാനായിട്ടുള്ള പ്രാർത്ഥനയാണ് അല്ലെ. അതാണ് 16ാമത്തെ മന്ത്രത്തിൽ പറയണത്.
പിന്നെ ഭഗവാനും ജീവജാലങ്ങളും എങ്ങനെയാണ്? ഗുണപരമായ ഒന്ന് തന്നെ. ഗുണത്തില് ഒരുപോലെ. ഭഗവാൻ വസിക്കുന്ന ആധ്യാത്മിക ലോകത്തിന്റെ പേര് എന്ന ഉത്കൃഷ്ടമായ അതെ. ബ്രഹ്മസംഹിത 29 പ്രസ്താവിച്ചിരിക്കുന്നത് എന്താണ്? ചിന്താമണി പ്രകര സർവാഭിഷ്ടങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് ലക്ഷ്മീ സഹസ്രനാമ ഭഗവാനെ ഗോവിന്ദനെ വഹിക്കുന്നു. ഗോവിന്ദമാമേ പുരുഷം തമഹം ഭജാമി. പുരുഷം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഓക്കെ. ഭഗവത് സന്ദർഭത്തിൽ ജീവഗോസ്വാമി എഴുതുന്നത് എന്താണ്? നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും ഭഗവാന്റെ ആകാരത്തിൽ സാക്ഷാത്കരിക്കപ്പെടും. അതായത് നിരപേക്ഷ സത്യത്തെ പറ്റിയുള്ള സങ്കല്പം മുഴുവനും എന്തിൽ സാക്ഷാത്കരിക്കപ്പെടാണ്? ഭഗവാന്റെ ആകാരത്തിൽ കാരണം ഭഗവാൻ സർവ ശക്തനും ഇന്ദ്രിയ ഗോചരമല്ലാത്ത എല്ലാവിധ ദിവ്യ വൈഭവങ്ങളും ഒത്തിണങ്ങിയവനുമാണ്. അടുത്തത് എന്താ പറഞ്ഞത്? ഭഗവാൻ എന്ന വാക്കുകളുടെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സർവപാലകൻ അല്ലെങ്കിൽ സർവ രക്ഷകൻ എന്നും പറയും. ഗായ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാർഗദർശകൻ, സൃഷ്ടികർത്താവ്. വാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നവൻ എന്നാണ് അർത്ഥം അല്ലെ? ഭഗവാൻ എന്ന പദത്തിന്റെ അർത്ഥം അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഭഗവാൻ എന്ന ശബ്ദം അനന്തമായ ജ്ഞാനം, വീര്യം, ശക്തി, ഐശ്വര്യം, ബലം, സ്വാധീനം എന്നിവയെ എന്നീ ഭൗതിക ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. പുരുഷ വിസ്തരണങ്ങൾ ഏതൊക്കെയാണ്? പുരുഷാവതാരങ്ങള്, ഭഗവാന്റെ പുരുഷാവതാരങ്ങൾ ഏതൊക്കെയാണ്? കാരണം അതൊക്കെയാണോ മാതാജി? അല്ല, പുരുഷാവതാരങ്ങള് കാരണോദകശായ വിഷ്ണു, അവരെന്താണ് ചെയ്യുന്നത്? ഓരോരുത്തരും ചെയ്യുന്നത് എന്താണ്? കാരണോദകശായ വിഷ്ണു എന്താ ചെയ്യുന്നത്? പ്രപഞ്ചത്തിന്റെ സൃഷ്ടി നടത്തുന്നതാണ് ആര്? കാരണോദകശായ വിഷ്ണു. അത് കഴിഞ്ഞിട്ട് ഗർഭോദകശായ വിഷ്ണു ഓരോ ജീവികളുടെയും ഹൃദയത്തില് പരമാത്മാവായിട്ട് വാഴും. പിന്നെ രണ്ടാമത്തത് ഗർഭോദകശായ വിഷ്ണു ഓരോ ഇതിലും പ്രവേശിക്കുന്നു. ഓരോ സൃഷ്ടി ചെയ്യുന്ന ഓരോ ഇതിനകത്തേക്കും പ്രവേശിക്കുന്നതാണ് ഗർഭോദകശായ വിഷ്ണു. അറിയാലോ മാതാജി മഹത്തത്വം എന്ന് പറഞ്ഞ എന്താണ്? മാതാജി ഇപ്പൊ അത് ഇവിടെ പറഞ്ഞാൽ പോരെ, എനിക്കിപ്പോ ഇതിന്റെ ക്ലാസ് അല്ലത്. ഓ ശരി മാതാജി. ഇത് ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് ഈ മൂന്ന് ക്ഷീരോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ഇവരുടെ മൂന്നും ആ ഒരു ഇതിനെയാണ് മഹത്തത്വം എന്ന് പറയുന്നത്. ആ മഹത്തത്വം എന്ന് പറയുന്നത് ആധ്യാത്മികം അല്ലാത്ത ഭൗതികം അല്ലാത്തതിന്റെ ഇടയിൽ വരുന്നതാ ശരിക്കും. അഞ്ച് നമ്മളെ പഞ്ചമഹാഭൂതങ്ങളും ഇതൊക്കെ കൂടി വരുന്നത്. അത് പറയുകയാണെങ്കിൽ അത് കുറെ പറയാനില്ലേ മാതാജി, അതിന്റെ ഡീറ്റെയിൽ ആയിട്ട്. അതിവിടെ ഭഗവത്ഗീതയിൽ കിട്ടും നിങ്ങൾക്കത്. എന്തുകൊണ്ടാണ് ജീവാത്മാക്കൾ പ്രപഞ്ച സൃഷ്ടിയിൽ പ്രവേശിക്കാൻ ഇടയായത്? എന്തുകൊണ്ടാണ് പ്രപഞ്ച സൃഷ്ടിയിൽ ജീവാത്മാക്കൾ വരാൻ കാരണം? നമ്മള് ഭഗവാനെ അനുകരിക്കാനും ശ്രമിച്ചു. പിന്നെന്താണ്? രണ്ട് കാര്യം പറഞ്ഞില്ലേ? എന്തുകൊണ്ടാണ് ജീവാത്മാക്കള് മറന്നുപോയതുകൊണ്ട്? രണ്ട് പോയിന്റ് പറഞ്ഞല്ലോ, കേട്ടില്ല ആരും? നാഥന്മാരാകാനും ഭഗവാൻ അനുഗ്രഹിക്കാനും ശ്രമിച്ചത് കൊണ്ട്. എന്തുകൊണ്ടാണ് നാഥന്മാരാകാനും ഭഗവാൻ അനുകരിക്കാനും ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ പ്രപഞ്ച സൃഷ്ടിയില് വരേണ്ടി വന്നത്. ഏത് തത്വം മനസ്സിലാക്കുമ്പോഴാണ് ഒരുവൻ ഭഗവാനെ ഭക്തിപൂർവ്വം സേവിക്കാൻ തുടങ്ങുന്നത്? പരമാത്മാവിന്റെയും ബ്രഹ്മത്തിന്റെയും പ്രബോസ്ഥാനം ഭഗവാനാകെ നിരാകാര ബ്രഹ്മജ്യോതി സാക്ഷാത്കാരത്തിലൂടെ ഒരാൾ പരമോന്നതിന്റെ മംഗളഭാവത്തെയും പരമാത്മ സാക്ഷാത്കാരത്തിലൂടെ ബ്രഹ്മജ്യോതി
സാക്ഷാത്കാരത്തിലൂടെ നേടുന്നു. എല്ലാത്തിന്റെയും പ്രഭവസ്ഥാനം ആരാണെന്ന് മനസ്സിലാക്കും. ബ്രഹ്മത്തിന്റെയും പരമാത്മാവിന്റെ ഒക്കെ ഒരു സ്ഥാനം എവിടെയാണ്? ഭഗവാനാകും. അതേ എല്ലാ നമ്മളെ ജീവാത്മയുടെയും അസ്തിത്വമുള്ള മറ്റെല്ലാ വസ്തുക്കളുടെയും പർവ്വസ്ഥാനമാണ് ഈ തത്വം ഭഗവാനാണെന്ന് മനസ്സിലാക്കുമ്പോ ഒരുവൻ ഭഗവാനെ ഭക്തി പുരസ്സരം സേവിക്കാനായിട്ട് വാക്കിന്റെ അർത്ഥം എന്താണ്? പൂഷൻ എന്ന് പറഞ്ഞ പരിപാലകൻ എന്നാണ് പൂഷൻ എന്ന വാക്കി